Hi friends, Malayalam PSC exam.blogspot.com le ellarkkum swagatham. Ee channel subscribe cheyathavar devayi subscribe cheya. Daily current affairs 2 April 2021. 2021 March 9 utkarnam cheythu Tripurikkum Bangladeshinum idayilulla Maitri Sethu Bridge sthithi cheyyunna nadi Feni nadi utkarnam Narendra Modi. 2021 മാർച്ചിൽ രാജിവെച്ച ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയാണ് ത്രിവേന്ദ്ര സിംഗ് റാവത്ത്. റെയിൽവേയുടെ പുതിയ ഹെൽപ്പ് ലൈൻ നമ്പർ 139. പുതിയ ഹെൽപ്പ് ലൈൻ നമ്പർ 12 ഭാഷകളിൽ ലഭ്യമാകും. 2020 ബി ബി സി ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡിന് അർഹനായത് അഞ്ജു ബോബി ജോർജ്. ബി ബി സിയുടെ സ്പോർട്സ് വിമൻ ഓഫ് ദി ഇയർ അർഹയായത് കൊനേരു ഹംപി. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സ്കോർ പിന്തുടരുമ്പോൾ തുടർച്ചയെ 10 തവണ 50 റൺസിലധികം നേടിയ ആദ്യ താരമാണ് സ്മൃതി മന്ദാന. മാദിയോ ഫെലിക്കോൺ റാങ്കിംഗ് ഗുസ്തി ചാമ്പ്യൻഷിപ്പ് പുരുഷന്മാരുടെ 65 കിലോഗ്രാം വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ താരമാണ് ബജേന്ദ്ര പുനിയ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആസാദി കാ അമൃത് മഹോത്സവ് ഉദ്ഘാടനം ചെയ്തത് അഹമ്മദാബാദ്. 2021 മാർച്ചിൽ ഐ എസ് ആർ ഒ വിക്ഷേപിച്ച സൗണ്ടിംഗ് റോക്കറ്റാണ് RH-560. 2020-21 സീസണിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് കിരീടം നേടിയത് മുംബൈ സിറ്റി എഫ് സി. ഫൈനലിൽ കൊൽക്കത്തയെ തോൽപ്പിച്ചു. കരുണാനിധി എ ലൈഫ് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് A.S. പനീർശെൽവം. 2021 മാർച്ചിൽ മോ ഇബ്രാഹിം പ്രൈസിന് അർഹനായത് മുഹമ്മദ് ആസു ഇസോഫോ, നൈഗർ പ്രസിഡന്റ്. 2020-21 സീസണിലെ വിജയ് ഹസാരെ ട്രോഫി ക്രിക്കറ്റ് ടൂർണമെൻറ്റ് കിരീടം നേടിയത് മുംബൈ ഉത്തർപ്രദേശിനെ പരാജയപ്പെടുത്തി. 2021 മാർച്ചിൽ ഇന്ത്യ സന്ദർശിച്ച അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറിയാണ് ജനറൽ ലിയോ ജെ ഓസ്റ്റിൻ. ഇന്ത്യയിലെ ആദ്യ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി ഡെസ്ക് നിലവിൽ വന്നത് തെലങ്കാന. 2021 ലോകബാങ്കിൻ്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ സ്ത്രീകൾക്ക് പൂർണ്ണ തുല്യ അവകാശം നൽകുന്ന രാജ്യങ്ങളുടെ എണ്ണം 10. ഇന്ത്യയിലെ ആദ്യ സെൻട്രലൈസ്ഡ് എ സി റെയിൽവേ ടെർമിനൽ നിലവിൽ വന്ന നഗരം ബാംഗ്ലൂരു. അടുത്തിടെ രാജിവെച്ച പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ ഉപദേഷ്ടാവാണ് പി കെ സിൻഹ. സരസ്വതി നദിയുടെ പഠനങ്ങളുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ് രൂപീകരിച്ച അഡ്വൈസറി കമ്മിറ്റിയുടെ തലവനാണ് പ്രഹ്ലാദ് സിംഗ് പട്ടേൽ. ഫെഡറേഷൻ കപ്പ് സീനിയർ അത്ലറ്റിക്സ് മീറ്റിംഗ് ലോങ് ജമ്പില് ദേശീയ റെക്കോർഡ് നേടിയ ടോക്കിയോ ഒളിമ്പിക്സിന് യോഗ്യത നേടിയ മലയാളി അത്ലറ്റാണ് എം ശ്രീശങ്കർ. 2021 മാർച്ചിൽ ലോക എക്കണോമിക് ഫോറത്തിൻ്റെ യങ് ഗ്ലോബൽ ലീഡേഴ്സ് പട്ടികയിൽ ഇടം നേടിയ ബോളിവുഡ് നടിയാണ് ദീപിക പദുക്കോൺ. 2021 മാർച്ചിൽ ഇന്ത്യയിലെ ആദ്യ കോൺടാക്ട്ലെസ് വിയറബിൾ പേയ്മെൻറ്റ് ഡിവൈസ് പുറത്തിറക്കിയ ബാങ്ക് ആക്സിസ് ബാങ്ക്, ബ്രാൻഡ് നെയിം വിയർ ആൻഡ് പേ. സ്വിറ്റ്സർലൻഡ് ആസ്ഥാനമായി IQAir എന്ന സംഘടന പുറത്തുവിട്ട ലോക അന്തരീക്ഷ ഗുണനിലവാരം റിപ്പോർട്ട് 2020 പ്രകാരം അന്തരീക്ഷ മലിനീകരണം ഏറ്റവും കൂടിയ നഗരമാണ് ചെന്നൈയിലെ സിൻജിയാങ്. രണ്ടാമത് ഉത്തർപ്രദേശിലെ ഗാസിയാബാദ്. CRPF ഡയറക്ടർ ജനറൽ നിയമിതനായത് കുൽദീപ് സിംഗ്. നാഷണൽ സെക്യൂരിറ്റി ഗാർഡിൻ്റെ ഡയറക്ടർ ജനറൽ നിയമിതനായത് MA ഗണപതി. മൈ ലൈഫ് ഇൻ ഫുൾ വർക്ക് ഫാമിലി ആൻഡ് ഓഫ് ഫ്യൂച്ചർ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ഇന്ദ്രനൂയി. 2021 ഏഷ്യ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് വേദിയാകുന്ന രാജ്യം ഇന്ത്യ. അണ്ടർ ടോ എന്ന നോവലിലെ രചയിതാവ് ജാൻവി ബർവ. 2021 മാർച്ചിൽ ജാപ്പാനും അമേരിക്കയും തമ്മിൽ സംഘടിപ്പിച്ച സംയുക്ത പാരഷൂട്ട് എക്സസൈസാണ് എയർബോൺ 21. നിക്ഷേപകർക്ക് ആവശ്യമായ വിവരങ്ങൾ ലഭ്യമാക്കാൻ കേന്ദ്ര കോമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി മന്ത്രാലയം ആരംഭിക്കുന്ന ഡിജിറ്റൽ പോർട്ടലാണ് ആത്മനിർഭർ നിവേശക് മിത്ര. ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നാളെ വീണ്ടും പുതിയ കറണ്ട് അഫയേഴ്സുമായി വരാം. താങ്ക് യു.